ഓക്കെ, നമ്മൾ തിളച്ച ഓയിൽക്ക് കൈയിടാൻ പോവാണ്. സീനൊന്നുമില്ല, സംഭവം സക്സസ് ആണ്. ഓക്കെ, ഹലോ ഗൈസ്. അപ്പോൾ നിങ്ങൾ ഇൻട്രോയിൽ കണ്ട പോലെ തന്നെ കാസ്റ്റോക്സ് ഇതുവരെ ചെയ്തതിൽ അല്പം ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു സംഭവമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. സംഭവം തിളച്ച വെളിച്ചെണ്ണയ്ക്ക് കൈയിടുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ഇത് സമൂഹത്തിൽ നിങ്ങൾ പലയിടത്തുനിന്നും കണ്ടിട്ടുണ്ടാവും. മജീഷ്യന്മാർ, അതുപോലെ തന്നെ അഡ്വഞ്ചറായിട്ട്, അതുപോലെ തന്നെ സ്ട്രീറ്റ് ഫുഡ്സിൽ വീഡിയോയിൽ, യൂട്യൂബിൽ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പിന്നെ അതുപോലെ തന്നെ ആളുകൾ ചൂഷണം ചെയ്യുന്നുണ്ട് ഈ ഒരു കൺസെപ്റ്റ് വെച്ചിട്ട്. അപ്പോൾ ഇതിൻ്റെ സീക്രട്ട് ഡിസ്ക്ലോസ് ചെയ്താണ് ഈ കാസ്റ്റോക്സ് ഇന്നത്തെ വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് വൈകാതെ വീഡിയോയിലേക്ക് പോകാം. Too many thoughts on my mind, I can't sleep at night, so I just keep writing. I don't need no help, I don't need opinions, so don't waste my time then. I just been living online, my city don't show me no loving, that's fine. Fuck local radio stations, I got more plays than all of these rappers combined. I'm going again, I've been going in, I'm fed up with so many things, I gotta just let it all out. I'm talking about the shit they've been talking about, telling me I should do this, telling me I should do that, telling me things about don't need opinions, so don't waste my time then. I just been living online, my city don't show me no loving, that's fine. Fuck local radio stations, I got more plays than all of these rappers combined. I'm going again, I've been going in, I'm fed up with so many things, I gotta just let it all out. I'm talking about the shit they've been talking about, telling me I should do this, telling me I should do that, telling me things about rap. ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ കത്തിക്കാൻ പോവാണ്. ഓക്കെ, നമ്മൾ തിളച്ച ഓയിൽക്ക് കൈയിടാൻ പോവാണ്. സീനൊന്നുമില്ല, സംഭവം സക്സസ് ആണ്. ഓക്കെ, ഓയിൽ നമുക്ക് റീയൂസ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു കൺസെപ്റ്റ് ഉണ്ടാവും നിങ്ങൾക്ക് കാണുമ്പോൾ. ഞങ്ങൾ അതും റീയൂസ് ചെയ്യാനുള്ള കൺസെപ്റ്റ് ഉണ്ട്. സേവ് ഫുഡ് എന്നാണല്ലോ. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യാൻ പോണത് മയോണൈസ് ഉണ്ടാക്കാൻ പോകണമായിട്ട്. വെളുത്തുള്ളി ഇട്ടു. ഇനി 2 എഗ്ഗ് വേണം. ഇനി ഇതിലേക്ക് വേണ്ടത് പാലാണ്. അപ്പോൾ നമ്മളതിലേക്ക് 1 ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ആഡ് ചെയ്യണം. പിന്നെ ഉപ്പാണ് വേണ്ടത്. ഏകദേശം ഇത്ര ഉപ്പ്, ഏകദേശം ഇത്ര ഇടുക. ഓയിൽ ഒഴിക്കുന്നത്തോളം കട്ടി കൂടാണ് ചെയ്യുക. ഫുള്ള് ഒഴിച്ചിടാം. അപ്പോൾ മയോണൈസ് റെഡിയായി. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. കുഴപ്പമില്ല, ഉഷാറാണ്. അപ്പോൾ ഈ വീഡിയോയിലൂടെ നമ്മൾ ഉദ്ദേശിച്ചത് ഇതിൻ്റെ സീക്രട്ട്, ഇതിൻ്റെ സത്യാവസ്ഥ നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. ഇത് നിങ്ങൾ ഒരിക്കലും വീട്ടിൽ ട്രൈ ചെയ്യരുതെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. കാരണം ഇത് വെരി ഡേഞ്ചറാണ്. നമ്മൾ വേറൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മൾ ലോകത്ത് എന്ത് സംഭവിക്കുകയാണെങ്കിലും അതിൻ്റെ പിറകിൽ ശാസ്ത്രമുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ഗുഡ് ബൈ.